വെൽക്കം ടു അവർ ചാനൽ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ട കാപ്പിച്ചിനോയുടെ റെസിപ്പിയാണ്. സോ എല്ലാവരും വീഡിയോ കണ്ടു നോക്കാം. നമുക്കിത് വീട്ടിൽ തന്നെ ഭയങ്കര ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ആദ്യം നമ്മളൊരു മിക്സർ ജാർ എടുക്കുക. അതിലേക്ക് നമ്മൾ കോഫി പൗഡർ ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ബ്രൂ ഇൻസ്റ്റന്റ് കോഫി പൗഡർ ആണ് യൂസ് ചെയ്യുന്നത്. 10 രൂപയുടെ സാഷയാണിത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു 5 ടീസ്പൂൺ പഞ്ചസാരയാണ് എടുക്കുന്നത്. ഇലക്ട്രിക് ബീറ്റർ ഒന്നും ഇല്ലാത്തവർക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണിത്. അതിനുശേഷം മീഡിയം ഹോട്ട് ആയിട്ടുള്ള വാട്ടർ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഇവിടെ ഒരു 3 ടേബിൾ സ്പൂൺ ഹോട്ട് വാട്ടർ ആണ് എടുക്കുന്നത്. മീഡിയം ഹോട്ടേ പാടുള്ളൂ കേട്ടോ. ശേഷം ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഏകദേശം ഈ ഒരു ടെക്സ്ചർ ആണ്. ഇതിനുശേഷം നമ്മൾ ഇതുപോലത്തെ ഒരു കണ്ടെയ്നറിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ട് നമ്മളുടെ കൈ ഉപയോഗിച്ച് സ്പൂൺ കൊണ്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യാം. നന്നായിട്ട് ബീറ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഡാർക്ക് കോഫിയുടെ കളർ മാറിയിട്ട് ഒരു ലൈറ്റ് ഷെയ്ഡിലേക്ക് മാറണം. അതിന്റെ ടെക്സ്ചർ നല്ല തിക്ക് ആൻഡ് ക്രീമി ആവണം. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. സോ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. കളർ മാറി മാറി വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പൊ ഇതിന്റെ കളർ നല്ല ലൈറ്റർ ആയിട്ട് മാറിയിട്ടുണ്ട്. ആൻഡ് ഇത് നല്ല ഫ്ലഫി ആൻഡ് ക്രീമി ആയിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും അതിന്റെ ടെക്സ്ചർ മാറി വന്നത് എങ്ങനെയാണ്. നല്ല സോഫ്റ്റ് ആൻഡ് ഫ്ലഫി ആയിട്ടുണ്ട്. ഞാനിതൊരു 5 മിനിറ്റ് ആണ് ഇങ്ങനെ ബീറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ തന്നെ ഇങ്ങനത്തെ ഒരു ടെക്സ്ചർ ആയിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് ഒക്കെ മാക്സിമം ആണ് കേട്ടോ. അതിലും കൂടുതലൊന്നും ബീറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഇതാ നല്ല ക്രീമി ആൻഡ് ഫ്ലഫി ആയിട്ട് നമ്മളുടെ കോഫി പൗഡർ നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇത് ഉപയോഗിച്ചാണ് നമ്മൾ നമ്മുടെ കാപ്പിച്ചിനോ തയ്യാറാക്കാൻ പോകുന്നത്. നമുക്ക് നമ്മുടെ കാപ്പിച്ചിനോ ഉണ്ടാക്കാം. അതിനാദ്യം ഇതുപോലത്തെ ഒരു മഗ് എടുക്കാം. അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നല്ല ഫ്ലഫി ആയിട്ടുള്ള ക്രീമി ആയിട്ടുള്ള കോഫി മിക്സ്ചർ ഒരു 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇത് നല്ല തിക്കാണ്. ഇതിലേക്ക് നമ്മൾ നല്ല തിളപ്പിച്ച് വെച്ചിട്ടുള്ള നല്ല ചൂട് പാല്, നല്ല തിക്കായിട്ടുള്ള ചൂട് പാല് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിന്റെ മുകളിലേക്ക് കുറച്ചും കൂടെ ക്രീം ഇട്ടിട്ട് നമുക്കിതൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ പാലും കൂടി ഒഴിച്ചിട്ട് നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ. നമ്മുടെ കഫേ സ്റ്റൈൽ കാപ്പിച്ചിനോ റെഡി ആയിട്ടുണ്ട്. ഇത് ഭയങ്കര ടേസ്റ്റിയാണ്. മാത്രമല്ല ഭയങ്കര ഈസിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു സോ മച്ച്.